ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, നിങ്ങളെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത് 2 ആദരിക്കൽ ചടങ്ങിലേക്കാണ്. അപ്പോൾ ആദരിക്കൽ ചടങ്ങൊക്കെ ധാരാളമായിട്ട് നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷേ ഈ ആദരിക്കൽ ചടങ്ങിന് ഒരു പ്രത്യേകത ഉണ്ട്. ഒരേ ദിവസം ഒരു മദ്രസ കമ്മിറ്റി, ആ മദ്രസയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അതേ മദ്രസയിലെ മുഅല്ലിമിനെ ആദരിക്കുന്ന കൂട്ടത്തിൽ തന്നെ അവരുടെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ അമ്മയെ കൂടി ആദരിക്കണം. ഈ അമ്മയെ ആദരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് 4 മക്കളാണല്ലോ, ഒരു ആൺകുട്ടിയും 3 പെൺകുട്ടികളും. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു, 4 മക്കൾക്കും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകി, മാത്രമല്ല അവരെ പഠിപ്പിച്ച് വളർത്തി ഒരു ഗവൺമെൻറ് ജോലിക്കാരാക്കി മാറ്റണം എന്നായിരുന്നു ആ അമ്മയുടെ ആഗ്രഹം. ആ ആഗ്രഹം അവർ പൂർത്തിയാക്കി. ഇപ്പോൾ ഏകദേശം അവർക്ക് 74 വയസ്സുണ്ട്. അപ്പോൾ അവരുമായിട്ടുള്ള ചില അനുഭവങ്ങൾ എല്ലാം തുറന്ന് പറയാൻ, അനുഭവിച്ചു പോയ ദുഃഖങ്ങളും വിഷമങ്ങളും പങ്കുവെക്കാൻ അവർ തയ്യാറല്ലെങ്കിൽ കൂടെ, എങ്കിലും ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും നമുക്ക് അവർ ആ മക്കളെ അവിടം വരെ എത്തിക്കാൻ വേണ്ടി എന്തുമാത്രം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് ഉപകാരപ്രദമാകും. വ്യക്തിപരമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കാണാനും അങ്ങനെ വിഷയങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും താല്പര്യപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കുക എന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടർന്നുള്ള കാഴ്ചയിലേക്ക് പോകാം. മുനവ്വറുൽ ഇസ്ലാം മദ്രസയുടെ പ്രധാന അധ്യാപകനായി, സദറുസ്താദായി അനുഗ്രഹീതമായ സേവനം അനുഷ്ഠിക്കുന്ന മുഖ്യ പ്രിയങ്കരനായ നിരവധി ശിഷ്യഗണങ്ങളുള്ള നമ്മുടെ ഷാവുൽ ഹമീദ് ഉസ്താദിനെ ഇന്ന് ഇവിടെ ആദരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് 2 പതിറ്റാണ്ട് മുമ്പ് ഈ മദ്രസയിൽ എത്തിച്ചേരുകയും നാളിതുവരെ നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും കമ്മിറ്റിക്കുമൊക്കെ വളരെ അഭിമാനകരമായ രീതിയിലുള്ള അധ്യാപനം നടത്തുകയും സംസ്ഥയുടെ പരീക്ഷകളിലൊക്കെ തന്നെ കുട്ടികൾക്ക് ഉന്നതമായ വിജയം കൈവരിക്കുന്നതിന് 100% 100 മേനി സ്ഥിരമായി കൈവരിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്ത വളരെ സന്തോഷകരമായ അഭിമാനകരമായ പ്രവർത്തനമാണ് ഈ സ്ഥാപനത്തിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വേളയിൽ ഇവിടുത്തെ പ്രദേശത്തെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയൊക്കെ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തിനെ ആദരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ഒരു അനുഗ്രഹീതമായ ചടങ്ങിലാണ് നമ്മളൊക്കെ ഉള്ളത്. വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ നാമത്തോടെ. പ്രിയപ്പെട്ട ഇടുമാത്തുകൊണ്ട് മഹലിൻ്റെ കാര്യദർശി കൂടിയ ഹാജി, മറ്റ് പ്രിയപ്പെട്ട ഭാരവാഹികളും ഉസ്താദന്മാർ, നമ്മൾ വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഈ വീടിൻ്റെ മുറ്റത്ത് ഇപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ പ്രദേശത്ത് എല്ലാവർക്കും മാതൃകപരമായ രീതിയിൽ തൻ്റെ മക്കളെയൊക്കെ വിദ്യാഭ്യസിച്ചു ഗവൺമെൻറ് സർവീസിലെത്തിച്ച ഒരു സ്നേഹനിധിയായ, നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ട, ഞങ്ങളൊക്കെ ദേവേട്ടത്തി എന്ന് വിളിക്കുന്ന ദേവകി അമ്മ, അവരെ ഇന്നിവിടെ ആദരിക്കപ്പെടുകയാണ്. വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. അവരെ ഈ ആദരിക്കുന്ന ഈ അനുഗ്രഹീത വേളയിൽ എല്ലാവർക്കും ഒരു മാതൃകയാണ് അവരെന്ന് സന്തോഷപൂർവ്വം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മുടെ പ്രദേശത്തൊക്കെ തന്നെ പരസ്പരം ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പ്രതീകമായി, സഹവർത്തിത്വത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഒരു ചുറ്റുപാടിൽ ഇവിടെ കഴിഞ്ഞുകൂടുന്ന ഘട്ടത്തിൽ വരുന്ന തലമുറകൾക്കൊക്കെ തന്നെ മാതൃകാപരമായ രീതിയിൽ തൻ്റെ മക്കളെ വിദ്യാഭ്യസിച്ചു സമൂഹത്തിനും നാടിനും നമ്മുടെ രാഷ്ട്രത്തിനുമൊക്കെ ഗുണകരമായ രീതിയിൽ അവരെ വളർത്തി ഉന്നതങ്ങളിൽ എത്തിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ദേവജി അമ്മ എന്ന് ഞങ്ങളുടെ ദേവട്ടത്തെ ഈ ഘട്ടത്തിൽ ആദരിക്കുകയാണ്. അപ്പം അമ്മേ, ഇന്ന് ഒരു ആദരിക്കൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദരിക്കാനുള്ളൊരു കാരണമായിട്ട് എനിക്ക് മനസ്സിലായത് 4 മക്കളാണ്, ഒരു ആൺകുട്ടി 3 പെൺകുട്ടികളും. ഈ 4 മക്കളെ അമ്മ എന്ത് ചെയ്തു, പഠിപ്പിച്ച് വളർത്തി 4 പേർക്കും ജോലി വേണമെന്നായിരുന്നു ആഗ്രഹം. വാങ്ങിച്ചു കൊടുക്കാൻ ദൈവം സാധിച്ചു. ദൈവം സാധിക്കണമെങ്കിൽ നമ്മൾ പ്രവർത്തിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് മാതൃകയാകുന്ന ചില കാഴ്ചകൾ, ഈ ഒരു വിവരം എൻ്റെ അടുത്ത് പ്രിയ സുഹൃത്ത് ഷാജി അറിയിച്ചപ്പോൾ തന്നെ ഞാൻ അമ്മനായിട്ട് ഒന്ന് സംസാരിക്കണം, എന്താണ് ഇതിൻ്റെ ഒക്കെ ഉള്ളിൽ അമ്മക്ക് പ്രചോദനമായ കാര്യം ഉണ്ടാവുമല്ലോ. ഇന്നത്തെ സമൂഹം ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നുണ്ട്. നിസ്സാരമായ ചില സമ്മർദ്ദങ്ങൾ വരുമ്പോൾ മാനസികമായിട്ട് തകരുക, അപ്പോൾ കയറെടുത്ത് തൂങ്ങാൻ പോവുക, ജീവിതം അവസാനിപ്പിക്കാൻ പോവുക, അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ അത്രയും ആളുകൾക്ക് അമ്മ വലിയൊരു മോട്ടിവേഷൻ തന്നെയാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് നിന്നുള്ള കുറച്ച് ആ പച്ചയായ ജീവിതത്തെക്കുറിച്ചുള്ള ഒരൽപ്പം കാര്യങ്ങൾ. അച്ഛൻ്റെയും കൂടി സപ്പോർട്ടും ആ അവർക്കും കുട്ടികൾ നന്നാവണം എന്നുണ്ട്. പക്ഷെ മുഴുവനാക്കാൻ പറ്റിയില്ല. ഉദ്ദേശമാരിയായി നടന്നില്ല. ദൈവം അത്രയേ വെച്ചിട്ടുള്ളൂ. ആ ആ ആ പഠിപ്പിച്ച് ഉയർത്തണം, ദാസിനെയൊക്കെ നല്ല നിലയിൽ ഉം. ഒരു ഡോക്ടർ ആക്കണം എന്നൊക്കെ അച്ഛൻ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം എങ്ങനെയാണ് ദൈവം കണക്കാക്കിയത്. അതെ അതെ അതെ. ഈ മറ്റുള്ള ദാസന് ഇപ്പം എന്താ ചെയ്യുന്നത്? ദാസ് ഹെൽത്ത് ഇൻസ്പെക്ടർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, സീനിയർ ഓഫീസറായി, സീനിയർ ആവാനായി. ആ അങ്ങനെ. പിന്നെ പെൺകുട്ടികൾ 3 പേരുണ്ടല്ലോ, അവരെന്തൊക്കെ ചെയ്യുന്നു? ഒരു മൂത്താള് സ്റ്റാഫ് നേഴ്സാണ് തിരുവനന്തപുരത്ത്. ആലപ്പുഴയ്ക്ക് മാറിയത്. ആലപ്പുഴക്ക് മാറി. ഒരാള് ഇവിടെ കരയക്കാട് ഉണ്ടല്ലോ, PHSC. ആ PHSC കരക്കാട് ഇപ്പൊ കുറ്റിപ്പുറത്തേക്ക് ട്രാൻസ്ഫറാണ്. കുറ്റിപ്പുറത്തേക്ക് 18-ാം തീയതി മുതൽ 18-ാം തീയതി മുതൽ കുറ്റിപ്പുറത്തേക്ക് മാറും. പിന്നെ മൂന്നാമത്തോള് തിരൂരങ്ങാടിയാണ്, തിരുവങ്ങാടി മുനിസിപ്പാലിറ്റിയില്. UD ക്ലർക്ക് അല്ലേ? ആ പ്രൊമോഷനായി. അപ്പോ അമ്മ മനസ്സിൽ കണ്ട 2 കുട്ടികളുണ്ട്. ഒരു കൂടി നല്ലൊരു നിലയിലെത്തണം. മോന്റെ കുട്ടികളെ പേരക്കുട്ടികൾ MBBS-നാണ്. ആ ഒരാളിപ്പോ പഠിത്തം കഴിഞ്ഞിരിക്കുകയാണ്. സ്ഥിരമായിട്ട് ഇപ്പൊ ഇതേപോലെ ഒന്നും ആയിട്ടില്ല. ആവും പ്രതീക്ഷ. ഓക്കെ. ഇവരെ അച്ഛൻ എന്തായിരുന്നു ചെയ്തിരുന്നത്? അച്ഛന്റെ ജോലി എന്തായിരുന്നു? അച്ഛന് നാട്ടിലൊക്കെ ജോലി തന്നെയായിരുന്നു. നാട്ടിലെ ജോലിയൊക്കെ ആയിട്ട് ചെയ്തിട്ട്, അതായത് നാട്ടിലെ ജോലി, എനിക്ക് അടുക്കളയിലെ ജോലി. ആ അപ്പൊ അമ്മ എന്തൊക്കെ ചെയ്തിരുന്നു? അമ്മ പലതും ചെയ്യേണ്ടി വന്നിട്ടില്ലേ? പലതും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ മക്കളൊക്കെ വളർത്തി കൊണ്ടുപോകുന്നത്. അപ്പൊ ജീവിതത്തില് ഈ ഇത്രയും കൂടി കഷ്ടപ്പെട്ടിട്ടാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചിട്ടാണ് ചെയ്യാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും എന്താ പറയുക, കുടുംബിനികളായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൂടലാണ് പൊതുവേ നമ്മുടെ ഇവിടുത്തെ ഒരു രീതി. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് അമ്മയും കൂടെ ഇറങ്ങിയപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയാക്കാൻ സാധിച്ചത്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ. കാര്യച്ച കുട്ടികൾ കോളേജ് ജീവിതമൊക്കെ ആകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ധാരാളം കാര്യങ്ങൾ, ഇതിനൊക്കെ എങ്ങനെ കവർ ചെയ്യാൻ സാധിച്ചു? അങ്ങനെയായിട്ട് പോകും. ഒന്നാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ നാട്ടുകാരുടെ ഒക്കെ പിന്തുണ ഉണ്ടായിരുന്നു. പിന്തുണന്ന് അറിയാൻ ഇവിടെയാണ് താമസിച്ചിരുന്നത്. കൂടുതലായിട്ടുള്ള ആള് ഇയാളാണ്. അതൊന്നും പുറത്തു പോയിരുന്നു. എന്നാലും കൊറേയൊക്കെ ഇയാളോട് ചോദിച്ച് അന്വേഷിക്കും. അതുകൊണ്ട് തന്നെയല്ലേ എന്താ ചെയ്യേണ്ടത്, ഇന്നതാണ്. അപ്പൊ എന്ത് കിട്ടിയാലും ഓനെ അറിയിക്കും. മോന്റെ ഏട്ടനും മോന്റെ അടുത്ത് തന്നെയായിരുന്നു. കുട്ടികള് ചെറുതായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ. എന്തായാലും ഇന്ന് നമുക്ക് ആദരവ് തന്നത് ഇവിടുത്തെ യുവാക്കളല്ലേ? ഇവിടുത്തെ അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി യുവാക്കൾ അവരെ കൂടെ കൂടിയിട്ട് ഇപ്പോൾ അമ്മൻ്റെ അടുത്ത് വന്നു. അമ്മക്കൊരു ആദരവ് അവർ തരാനത് തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് പ്രധാനം. കാരണം സമൂഹത്തിന് വലിയൊരു എന്താ പറയുക, ഒരു മാതൃകയാണ്. അച്ഛന് ഇപ്പം ഇല്ലല്ലേ അവരെ കുട്ടികളെ? അച്ഛൻ മരണപ്പെട്ടിപ്പോൾ എത്രയായി? 10 വർഷമായി. അച്ഛനും ഇങ്ങനെ പ്രവാസ ജീവിതമൊക്കെ നയിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാൻ സാധിച്ചു. 21 വർഷത്തോളം അല്ലേ? അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ഈ മക്കളൊക്കെ വളർത്തി വലുതാക്കിയത്. അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സ്വപ്നം കാണുക, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും കൂടി കഠിനാധ്വാനം ചെയ്യുക, അങ്ങനെ നിങ്ങളുടെ ആ സ്വപ്നം പൂവണിയുക, വലിയൊരു സംഭവമാണല്ലേ? അപ്പോൾ ആയിക്കോട്ടെ അമ്മേ. ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് മക്കള് കഷ്ടപ്പെടാതെ ഇരിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ. തീർച്ചയായിട്ടും അത് ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അപ്പം മക്കളൊക്കെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ അല്ലേ?